ഹലോ ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ ഇന്ന് വീട്ടിൽ നിന്ന് മറന്നതാണ്. വീട്ടിൽ നിന്ന് മറന്നു എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാവില്ല എന്താ പരിപാടി ചെയ്ത്. ഏതെങ്കിലും ഒരു സ്ഥലം കാണാൻ പോകുമായിരിക്കും, അടുത്തുള്ള സ്ഥലമാണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഇന്നൊരു ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ട്രിപ്പാണ്. നമ്മളിപ്പോൾ ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡ് അന്വേഷിക്കുന്ന മാത്രമല്ല, വളരെ പഴക്കം ചെന്ന ഹോട്ടൽസ് മാത്രമല്ല, പിന്നെന്താണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള നല്ല റെസ്റ്റോറൻറ്റ്സും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരും. അതിലെ ഒരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ, അറബിക് ആൻഡ് മിഡിൽ ഈസ്റ്റിൻ്റെ വിഭവങ്ങൾ നന്നായി ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പുതിയൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. പുതിയതെന്ന് പറയുമ്പോൾ അവർക്ക് ചെയിൻ ഓഫ് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, ട്രിവാൻഡ്രം, എറണാകുളം എല്ലായിടത്തും ഉണ്ട്. പക്ഷേ ഇവിടെ നല്ല പോപ്പുലറാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ്. അപ്പോൾ വിഷ്ണു അനുവൊക്കെ സ്ഥിരം അവിടെ പോകുന്ന ആൾക്കാരുമാണ്. ഓക്കെ, പക്ഷേ ഞാനവിടെ പോയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് പോകാൻ പോകുന്നത്. അപ്പോൾ അത് ഇവരെല്ലാം റെക്കമെൻഡ് ചെയ്തു, നല്ലതാണ്, അമ്മ അത് പോയി ഒന്ന് കവർ ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനിന്ന് അങ്ങോട്ടേക്ക് പോകാനായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാമല്ലോ. മാത്രമല്ല, ടർക്കിയിൽ നിന്ന് വന്നൊരു ഷെഫ് അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരനെ പരിചയപ്പെടാം, സ്പെഷ്യാലിറ്റീസ് എല്ലാം കാണാം. ഓക്കെ, എനിക്ക് അറബിക് ഡിഷസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, മിഡിൽ ഈസ്റ്റും ഒക്കെ. അപ്പോൾ ആ ഭാഗത്തേക്ക് പോകാം. കുറച്ച് നല്ല ആംബിയൻസ് ഒക്കെ ഉള്ളൊരു റെസ്റ്റോറൻറ്റാണ്, കുറവുംകോണം എന്ന് പറയുന്ന സ്ഥലത്താണ്. എനിക്കിവിടുന്ന് ഒരു 15 മിനിറ്റ് ബൈ കാർ പോയാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ എളുപ്പമാണ്, സിമ്പിൾ, അതായത് വലിയ ട്രാഫിക്കൊന്നും ഇല്ലെങ്കിൽ 15 മിനിറ്റ്സ് തന്നെ മതി. ഓക്കെ, എന്തായാലും ഞാൻ ഈ റെസ്റ്റോറൻറ്റിൽ പോകാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഞാൻ അതിൻ്റെ ഓണേഴ്സുമായിട്ട് ബന്ധപ്പെട്ടു. എന്നിട്ട് അവരുമായിട്ട് സംസാരിച്ചിട്ടാണ് ഞാൻ ഈ ഡേറ്റൊക്കെ ഒന്ന് ഫിക്സ് ചെയ്തത്. അപ്പോൾ വലിയ തിരക്കാകുന്നതിന് മുമ്പേ ഒരു എനിക്ക് തോന്നുന്നു ഒരു 11:30 ഞാൻ അവിടെ എത്താമെന്ന് പറഞ്ഞു. അപ്പോൾ ഷെഫെല്ലാം കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങുന്ന ഒരു സമയമാണ്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട്, അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല ഒന്നോ രണ്ടോ ഡിഷസിൻ്റെ ഡീറ്റെയിലിംഗ് ഉണ്ടാവും. പിന്നെ ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല, അങ്ങനെ വിചാരിക്കുകയല്ല. ഓക്കെ, ഇവിടെ ഇപ്പോൾ റോസിയെ കാണുന്നില്ല, അതാണ് അതിൻ്റെ സത്യം. അത് എവിടെയോ പോയി ഒളിച്ചിരിക്കുവാണ്. അപ്പോൾ എനിക്ക് യാത്ര പറയാൻ പറ്റുന്നില്ല. ഞാൻ വീട്ടിൽ നിന്നും ഇറങ്ങുന്നതാണ്, യാത്ര പറഞ്ഞു പോകുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അത് ഇവിടെ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. അങ്ങനെ ഡെസ്റ്റിനേഷൻ പോയിൻ്റ് എത്തിയിരിക്കുകയാണ്. ബാബ് അറേബ്യ എന്നാണ് ആ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അപ്പോൾ നമ്മൾ കുറവുകോണം ടു പട്ടം റൂട്ടിലാണത് ഇങ്ങോട്ട് കയറുന്നത്. ശരിക്കും നമ്മൾ ഒരു മിഡിൽ ഈസ്റ്റിലൊക്കെ പോയ മട്ടാണിത്. റെസ്റ്റോറൻറ്റിൻ്റെ എക്സ്റ്റീരിയർ നോക്കിയേ, ശരി, ഒരു ഡേറ്റ്സ് ഫാമൊക്കെ രണ്ടാണ് ഫ്രണ്ടിലുണ്ട്. ഇപ്പോൾ ഓപ്പൺ ആവുന്ന സമയമല്ല, ക്ലോസ്ഡ് ടൈമാണ്. പക്ഷെ നമ്മൾ സ്പെഷ്യലായിട്ട് പറഞ്ഞിട്ട് വന്നതുകൊണ്ട് ഈ സമയത്ത് കയറാം. നമ്മൾ കുക്കിംഗ് കാണണ്ടേ, അതല്ലേ പ്രധാനം. ഹലോ സിദ്ദിഖ്, ഇങ്ങനെ പറഞ്ഞു കേട്ട് നമ്മൾ ഫോണിൽ സംസാരിച്ചു അല്ലേ, സംസാരിച്ചിരുന്നു. കംപ്ലീറ്റ് ഒരു അറബിക് തീമാണല്ലോ എല്ലാവരും അല്ലേ, അങ്ങനെ ഇവിടുത്തെ സെർവ് ചെയ്യാനായിട്ട്. ടർക്കിഷ് ക്യുസിനാണ് ബെസ്റ്റ്, എന്താ എഴുതിയിരിക്കുന്നത്, ബെസ്റ്റ് അറേബ്യൻ മൾട്ടി ക്യുസിൻ ഓഫ് ദി ഇയർ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടല്ലേ. ഓഹോ, അത് ശരി. അത് ശരി. ഓക്കെ, പിന്നെ ഇവിടുത്തെ ഷെഫും, ഷെഫ് താരിഖ് ഖോജ ഈസ് ഫ്രം ടർക്കി. ഹി ഈസ് ഫ്രം ടർക്കി. ടർക്കി അടിപൊളി. ടർക്കിയിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ടാണ് ഷെഫിനെ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ അപ്പോൾ അതുകൊണ്ട് നമുക്ക് ടർക്കിഷ് വിഭവങ്ങളാണെങ്കിലും കംപ്ലീറ്റ് മിഡിൽ ഈസ്റ്റിൻ്റെ എല്ലാ സ്പെഷ്യാലിറ്റീസും ഉണ്ട് ഇവിടെ. ഇപ്പോൾ നമ്മൾ കയറി വരുന്ന റൂമിലാണ്. പിന്നെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റിൻ്റെ മൊത്തത്തിലുള്ള അല്ലേ ഇവിടെ. ഇപ്പോൾ എത്ര വർഷമായതാ? ഇത് രണ്ട് വർഷം, 2 ഇയേഴ്സായി. ആക്ച്വലി ഞാൻ വന്നിട്ടില്ല, പക്ഷേ എൻ്റെ മകനും ഡോട്ടറിലും ഒക്കെ സ്ഥിരം വരുന്ന ഒരു റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ അവർ പറഞ്ഞിട്ടാണ് ഞാൻ ആക്ച്വലി ഇങ്ങോട്ട് വന്നത്. സാലഡ്സ്, ഓക്കെ, അറബിക് സാലഡ്സിൻ്റെ ഒരു ഡിസ്പ്ലേ ആണ് ഇവിടെ ടോട്ടൽ. അപ്പോൾ ഇവിടെ നിന്നാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഒരു വെൽക്കം ഡ്രിങ്ക് കുടിച്ചിട്ട് നമുക്ക് കിച്ചണിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഒരു വെൽക്കം ഡ്രിങ്കിൽ നിന്ന് തന്നെ തുടങ്ങാം. താങ്ക് യു.
ആഹാ, നല്ല കിച്ചൺ ആണല്ലോ. നീറ്റ്. ഓ, ഇതാരാണ്? ഹലോ. ഹായ് മാം. ഹായ് ഹായ്. ഹൗ ആർ യു? ഓക്കേ. സോ ഐ തിങ്ക് ലൈക്ക് ദാറ്റ്. യാ. ഓക്കേ. ഹൗ ആർ യു? ഐ ആം ഫൈൻ. ആൻഡ് ഹൗ ആർ യു? താങ്ക് യു. ഓക്കേ. ഇദ്ദേഹം ഇവിടുത്തെ ആളല്ല, തുർക്കിയിൽ നിന്ന്. താരിഖ് ഖോജ. യെസ്. സോ ഹൗ ഈസ് യുവർ എക്സ്പീരിയൻസ് ഇൻ കേരള? In Kerala, it will be my first experience, and really I'm very glad to happy to be okay. here. Okay, you're enjoying it. I like stay. Kerala. You like Kerala? Yeah, because okay. It's green. Yeah, yeah. It's fresh air, good. എന്തായാലും വളരെ സന്തോഷം. തുർക്കിയിൽ നിന്ന് വന്ന ആള് തന്നെയാണ് ഇവിടുത്തെ മെയിൻ ഷെഫ്. അപ്പോൾ ടർക്കിഷ് ഐറ്റംസ്, ഒറിജിനൽ, ഒത്തൻറ്റിക് നമുക്ക് കഴിക്കാൻ പറ്റും ഇവിടെ വന്നാൽ. ഇപ്പോൾ കാണാനും പറ്റുന്നു ഉണ്ടാക്കുന്ന കാര്യം. എന്തായാലും താങ്ക് യു സോ മച്ച് ഇൻ അഡ്വാൻസ് ഷെഫ്. അപ്പോൾ മാറിനേഷൻ ഉണ്ട്. അപ്പോൾ മട്ടൺ റിബ്സ് വെച്ചിട്ടുള്ള ഒരു ആണ് ചെയ്യുന്നത്. അത് ഈ റെസ്റ്റോറൻറ്റിൻ്റെ സ്പെഷ്യാലിറ്റിയുമാണ് അല്ലേ? എന്താണ് അതിനെ പറയുക? അതെ, നമ്മുടെ മത്തങ്ങയാണ്. മത്തങ്ങ ഒരു നല്ല ഭംഗിയായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് സ്റ്റഫ് ചെയ്തിട്ടാണ് ഇത് ബേക്ക് ചെയ്യുന്നത്. ഓക്കെ, അതിനുള്ള മാറിനേഷൻ, ബാക്കി കാര്യങ്ങൾ നേരത്തെ പറഞ്ഞാലേ കിട്ടുള്ളൂ. കുക്കിംഗ് ടൈം ഉള്ളതുകൊണ്ട് അഡ്വാൻസ് ബുക്കിംഗ് ആവശ്യമാണ്. നമുക്ക് ഇനി ടർക്കിയിലൊന്നും പോകണ്ട, ഇവിടെ തന്നെ കഴിക്കാൻ വരാം. So you are bringing the flavors from your land to our place, right? Yes. Yes. That's great. Yeah, we'll start. Okay. Let's go. Yeah. ഇതിൽ ഓരോ കാര്യങ്ങളായിട്ട് ഷെഫ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു തരാം അതിൻ്റെ കറക്റ്റായിട്ട്. ഓക്കെ, എന്തൊക്കെയാണ് ചെയ്യാൻ പോകണമെന്ന് നോക്കാം. ഇതിപ്പോൾ മട്ടൻ്റെ റിബ്സ് ആണ്. ഓക്കെ. ഓ, ദിസ് ഇസ് ഹൗ ഇറ്റ് ഈസ്. മട്ടൻ്റെ റിബാണ്, അതായത് വാരിയല്ലിൻ്റെ ഭാഗം. ദിസ് ഇസ് ഗീ. ഓക്കെ, നെയ്യ്. ഓക്കെ, ഇതുപോലൊരു തവി നിറച്ച് നെയ്യ് എടുത്തു. ബട്ടർ. ഓക്കെ, വെണ്ണ ഉരുക്കി വെച്ചതും അതേ തവിയിൽ തന്നെ എടുക്കുകയാണ്. അത് രണ്ട് തവി നിറച്ചെടുത്തു. രണ്ടല്ല, മൂന്ന്. ഓക്കെ, സോ ദാറ്റ് ഷുഡ് ബി ഒരു ഏകദേശം ഒരു അരക്കപ്പോളം എടുത്തിട്ടുണ്ടാവും. രണ്ടും കൂടി ചേർത്തിട്ട് ഇപ്പോൾ ഒരു അരക്കപ്പ് വരും. ഓക്കെ, അതായത് ബട്ടറും നെയ്യും കൂടി ചേർന്ന് വരുന്ന ഒരു കോമ്പിനേഷൻ വളരെ വളരെ നല്ലതാണെന്നും ടേസ്റ്റി ആണെന്നും അത് ഈ മട്ടൺ റിബ്സിൻ്റെ കൂടെ നല്ലതായിട്ട് ജെല്ലാവുന്നതാണ് ഷെഫ് പറയുന്നത്. ഓക്കെ, വാട്ട് ഈസ് ദാറ്റ്? ക്യുമിൻ പൗഡർ. ഓക്കെ, ജീരകപ്പൊടി. ജീര ഏകദേശം ഒരു ടേബിൾ സ്പൂൺ. ചില്ലി പൗഡർ. കാശ്മീരി. ഓക്കെ, കാശ്മീരി ചില്ലി പൗഡറും അല്ലാത്ത മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത് അതും ഒരു രണ്ട് ടേബിൾ സ്പൂൺ. നല്ല ഹീപ്ഡായിട്ട് എടുക്കുകയാണ്. വൈറ്റ് പെപ്പർ പൗഡർ ചേർക്കുന്നു. വൈറ്റ് പെപ്പർ പൗഡർ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ. വൺ ആൻഡ് ഹാഫ് ടേബിൾ സ്പൂൺ വെള്ളക്കുരുമുളക് പൊടി. പെപ്പർ കോൺസ്. ഓക്കെ, ഹോൾ പെപ്പർ ഏകദേശം ഒരു ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഇട്ടെന്ന് പറയാം. ഇനി ഹേർബ്സ്. യെസ്, റോസ്മേരി എന്ന് പറഞ്ഞൊരു ഹേർബ്. ഇതാണ് ഹേർബാണിത്. ഇത് നമുക്ക് വാങ്ങാൻ കിട്ടും. ഇതിൻ്റെ ഡ്രൈഡ് ഫോമിലും കിട്ടും, ഇതുപോലെ ഫ്രഷ് ആയിട്ട് കിട്ടുന്ന സൂപ്പർ മാർക്കറ്റ്സും ഉണ്ട്. ഇതാണ് റോസ്മേരി. ഓക്കെ, ഇതിൽ നിന്നും കുറച്ചിടുന്നു. അത് നല്ല നല്ല മണമാണ്, നല്ലൊരു ഫ്ലേവറാണ് റോസ്മേരിക്ക്. ഇനി കുറച്ച് ഉപ്പ് ഇത്രയും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള മട്ടൺ റിബ്സ് ആണ് വെച്ചിരിക്കുന്നത്. കുറച്ച് ഉപ്പും കൂടി. That's better. Yeah. കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നു. I just will mix. Yes. We are mixing. കുറച്ച് അലുമിനിയം ഫോയിൽ എടുക്കുന്നു. പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് ഓക്കെ, ആ മാറിനേഷൻ്റെ ആ ഒരു കാര്യത്തിലിട്ട് ആ ഒരു സോസ് എന്നാണ് അദ്ദേഹം പറയുന്നത്, അതിലിട്ട് നന്നായിട്ട് മിക്സിങ്, എന്നിട്ട് ഈ അലുമിനിയം ഫോയിലേക്ക് മാറ്റുന്നു. ഓക്കെ, ദെൻ യു റാപ്പ് ഇറ്റ്. ഓഹോ, നന്നായിട്ട് ക്ലോസ് ചെയ്യുന്നു. ഓ, ദിസ് വേ അല്ല, ഈ നാല് പീസ് ഉണ്ട്, ആ നാലും ഇതുപോലെ തന്നെ ചെയ്യുകയാണ്. ലാസ്റ്റ് പീസ്. അപ്പം മൂന്നെണ്ണം പൊതിഞ്ഞു കഴിഞ്ഞു കേട്ടോ, ഇത് നാലാമത്തേത്.
If it is kept overnight, it's better. Of course, it's better. Yes, yes. ഇപ്പോന്ന് പറഞ്ഞാൽ അര മണിക്കൂർ ചില്ലറിൽ വെക്കും. അര മണിക്കൂർ ചില്ലറിൽ ഫ്രിഡ്ജിൻ്റെ അകത്ത്, ഐ മീൻ നമ്മുടെ വീട്ടിലാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ചില്ലറിൽ വെച്ചിട്ട് അത് കഴിഞ്ഞിട്ടാണ് ഇത് ഓവനിലേക്ക് മാറ്റുന്നത്. You have started learning Malayalam? Little by little? Some words at least? Little, like etra. Okay, okay. Etra, like about the ingredients like molagapudi, upp, you know, upp, like salt, no, jeera. Yeah. That's just now I start. Okay, maybe after 6 months I come back, then you will be... Maybe I will get very good some, in Malayalam. Indian passport. Indian passport also, okay. Okay, എന്തായാലും ഭാഗ്യം തന്നെയാണ്. കാര്യം ഞാൻ ഇസ്താൻബുളിൽ പോകണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച ആളാണ്. ഇനി ചിലപ്പോൾ പോയിന്നിരിക്കും. പക്ഷേ അവിടുത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ ടർക്കിഷ് ഫുഡ് ഈസ് എന്താ പറയേണ്ടത്, നമ്മൾ ഈ ഫുഡീസ് ആയിട്ടുള്ളവർ, ഭക്ഷണം ഇഷ്ടപ്പെടുന്നവരെല്ലാം അല്ലേ, ടർക്കിഷ് ഫുഡ് എന്ന് പറഞ്ഞാൽ അല്ലേ, ഒരു ഒരു പാരഡൈസ് ആണ്. ഇറ്റ്സ് എ പ്ലേസ്, യുവർ പ്ലേസ് ഇറ്റ്സ് ലൈക്ക് എ food lovers paradise. Actually, yes, I'm from Anatolia. Anatolia, okay. Yeah, it's, we are calling Antakya, Hatay. That place, it's very old by cooking our authentic dishes. Yes, okay. It's Anatolia. Anatolia, okay. ആ സ്ഥലത്ത് നിന്നാണ് അദ്ദേഹം വരുന്നത്. എന്തായാലും സമ്മതിച്ചു കേട്ടോ, അവിടെ പോയി ഇദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളത്. അതായത് ഏറ്റവും ഒത്തന്റിക് ഫുഡ് കിട്ടുന്ന സ്ഥലത്ത് നിന്ന് വരുന്ന ആളാണ്. അപ്പം നല്ല ശരിക്കുമുള്ള ടർക്കിഷ് ഫുഡ് നമുക്കിവിടെ ടേസ്റ്റ് ചെയ്യാൻ പറ്റും. അതൊരു ഭാഗ്യമായി എന്തായാലും. അപ്പോൾ ഇനി നമ്മൾ ജസ്റ്റ് വെയിറ്റിംഗ്, അത് കഴിഞ്ഞിട്ട് ബേക്കിംഗ്, അങ്ങനത്തെ കാര്യങ്ങൾ കാണാം. ഓക്കെ, അപ്പോൾ ഇനി ഇപ്പോൾ അടുത്ത പരിപാടി എന്താ വെച്ചാൽ, അതൊരു അര മണിക്കൂർ ചില്ലറിൽ യു ഹാവ് ടു ട്രാൻസ്ഫർ ഇറ്റ് ടു ദ ചില്ലർ, റൈറ്റ്? ആൻഡ് ബൈ ദ ടൈം വിൽ ഡു സംതിങ് എൽസ്. യെസ്, ഓക്കെ. അപ്പോൾ വേറെ ഓക്കെ, ഡെഫിനറ്റ്ലി ഓക്കെ. അപ്പോൾ സ്പെഷ്യൽ ഷെഫ് സ്പെഷ്യൽ ആണ് അടുത്ത വരാൻ. ഇത് ഇവിടുത്തെ സ്പെഷ്യൽ ഒരു ഐറ്റം ആദ്യമായി, ഇതിൻ്റെ ഒരു ഹാഫ് വേ ആയി. ഇനി അത് ചില്ലറിലേക്ക് മാറ്റുന്നു. ഇനി അടുത്ത ഐറ്റം, വാട്ട് ഈസ് ദ നെക്സ്റ്റ് വൺ ഷെഫ്? നെക്സ്റ്റ് വൺ ഐ വിൽ ഗോ അഹെഡ് ഫോർ ഇസ്താംബുൾ കെബാബ്. ഇസ്താംബുൾ കെബാബ്, ഓ മൈ ഗോഡ്, ഇസ്താംബുൾ കെബാബ് ആണ് നമ്മൾ കടാവിടെ. അപ്പോൾ നെക്സ്റ്റ് വീണ്ടും നമ്മൾ ഷെഫ് താരിഖ് ഖോജ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഇനി അടുത്തത് കാണാൻ പോണേ ഇസ്താംബുൾ കെബാബ്. അതിലിപ്പോൾ ചിക്കൻ മിൻസ് വെച്ചിട്ടാണ്, നന്നായിട്ട് അരച്ചെടുത്ത ചിക്കൻ്റെ ഇത് വെച്ചിട്ടാണ് ഷെഫ് കാണിച്ചു തരുന്നത്. അതാണ് ശരിക്കുള്ളത്. അപ്പോൾ നല്ല ഒത്തന്റിക് അല്ലേ ഇസ്താംബുൾ കെബാബ്. അതെ, ഓണർ കൂടെ ഉണ്ട് കേട്ടോ, എല്ലാ കാര്യത്തിനും ഫുൾ സപ്പോർട്ടാണ്. ഇത് ഇസ്താംബുൾ ചിക്കൻ കെബാബിന് വേണ്ടിയിട്ടുള്ള മിക്സ് ഓൾറെഡി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ആൻഡ് ഇതിൽ എന്തൊക്കെയാണ് ഉണ്ടോ എന്ന് ഷെഫിനോട് തന്നെ ചോദിക്കാം. വാട്ട് ആർ ഗോസ് ഇൻ ടു ദിസ് ഷെഫ്? യെസ്, ദേർ ഈസ് ക്യുമിൻ പൗഡർ, കുരും, അതായത് മജീര പൊടി. ഓക്കെ, യെസ്, ബ്ലാക്ക് പേപ്പർ, ബ്ലാക്ക് പേപ്പർ, കുരുമുളക് പൊടി, കാശ്മീരി പൗഡർ, കാശ്മീരി പൗഡർ, വൈറ്റ് പേപ്പർ, വൈറ്റ് പേപ്പർ, വെള്ള കുരുമുളക്, ഗാർലിക്, വെളുത്തുള്ളി, ഇറ്റ്സ് പേസ്റ്റ് ഓർ ചോപ്ഡ്? ചോപ്ഡ്, ചോപ്ഡ്. ആ, വെളുത്തുള്ളി, പാസ്ലി, പാസ്ലി, പാസ്ലി ചെറുതായി അരിഞ്ഞത്, പിന്നെ പാസ്ലി ലീവ്സ്, അത് ഫ്രഷാണ് ഇപ്പോൾ ചേർക്കുന്നത്. പിന്നെ അതുപോലെ പിന്നെ വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്ത്, ആൻഡ് സോൾട്ട്. ദാറ്റ്സ് ഓൾ, നത്തിങ് എൽസ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതെല്ലാം കൂടി ചേർത്തിട്ട് ചിക്കൻ നല്ല അരച്ച പേസ്റ്റ് പോലെ ആക്കിയതാണ്, നല്ല മിൻസാണ്. ഇതെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൻഡ് ദിസ് ഓൾസോ യു കീപ് ഇറ്റ് ഫോർ ഹൗ മെനി അവേഴ്സ്? ആക്ച്വലി ദിസ് ആഫ്റ്റർ മിൻസ് ഇറ്റ്, it's enough for 10 to 15 minutes in the chiller. Okay, appo chiller lo vekkaanengil or 15 minute vechirnal madhi ennaanu parayana fridge il. Okay, oh, stick eduthu skewer adinathekku. Idaanu pattern sky one. Design. Oh, design, pala pala design aakkan pettaanu. Okay, nice. Oh dear, designing, so you are a designer also now. Oh, you adivoli aite design cheyittundu. After okay. This okay. We'll go to grill. Yeah, innatte it is straight away grill ilekku maattunu. Yeah, grill avade aanu. Appa Istanbul kebab ready aagunna samayam kondu bread ready aakkuvana. What do you call this? Lavash bread. Lavash. Lavash? Lavash. Okay. Yes. Yeah. Lavash bread. And what is this? This is bread sauce. How do you make it? With tomato paste, onion, garlic, mint, parsley. അപ്പോൾ ഇതിനകത്ത് ടൊമാറ്റോ പേസ്റ്റ്, ടൊമാറ്റോ വേവിച്ചരച്ചതും, പിന്നെ അതിൻ്റെ അകത്തേക്ക് സ്വീറ്റ് പെപ്പർ, സ്വീറ്റ് പെപ്പർ പേസ്റ്റ്. ഓക്കെ, പിന്നെ ഗാർലിക്, യു ആഡ് ഗാർലിക്, ഗാർലിക്, ഗാർലിക്,
mint pudina pinna parsley and salt yes molagu podi ithrayum and let's not forget about oregano kodi cherka ithrayum kodi chertha idana bread sauce okay idu vechittana nallaita ingane aa bread il nannayittu oru layer aa sauce varattunu so it should be slightly spicy yes അത്യാവശ്യം സ്പൈസി ആയിട്ടുള്ള ബ്രെഡായിട്ടാണ് അത് മാറുന്നത് നല്ലൊരു പേസ്റ്റ് ടൊമാറ്റോ ദിസ് ഈസ് എ ബ്രെഡ് സോസ് അങ്ങനെയാണ് പറയുന്നത് ബ്രെഡ് സോസ് കുറച്ച് പാസ്ലി എല്ലാം ഇടുന്നു എക്സ്ട്രാ ഓ നിറച്ചിടുകയാണേ പാസ്ലി ലീവ്സ് കണ്ടു കഴിഞ്ഞാൽ ചെറിയൊരു മല്ലിയിലയുടെ ലുക്കാണ് പക്ഷേ അതിനെക്കാട്ടിലും കുറച്ചുകൂടി ചെറുതാണ് ഇങ്ങനെ ഫൈനായിട്ട് ഇങ്ങനെ അരിഞ്ഞതാണ് അപ്പോൾ ഇത് തിരിച്ചും മറിച്ചും ഇങ്ങനെ കനലിൽ വെച്ചിട്ടാണ് കെബാബ് റെഡിയാക്കുന്നത് ഓട്ടോമൻ സോഡ് പോലെ അതെ ഓക്കെ ഷെഫിൻ്റെ ഇതാണ് നമ്മുടെ ഇസ്താൻബുൾ കെബാബ് ഇസ് റെഡി ചിക്കൻ കെബാബ് ഇനി ഈ ബ്രെഡിൻ്റെ കൂടെ എങ്ങനെയാണെന്ന് കാണാം ഓ ഓക്കെ അപ്സൈഡ് ഡൗൺ ഓക്കെ തിരിച്ചു വെക്കണു ഐ വിൽ ഗിവ് സം ബട്ടർ ഓക്കെ ഇനി കുറച്ച് ഉരുക്കിയ ബട്ടർ ഇങ്ങനെ തേക്കും അതിൻ്റെ മുകളിൽ എന്നിട്ട് ഞാൻ ശ്രദ്ധിച്ച് കണ്ടുകൊണ്ട് നിൽക്കുവാണ് വളരെ കലാപരമായിട്ടാണ് അതേ ആ സ്റ്റിക്കിൽ നിന്ന് മാറ്റി കംപ്ലീറ്റ് ആ സ്ക്വയറിൽ നിന്ന് യാ ദ സോഡ് ഇസ് റിമൂവ്ഡ് യാ അതിനകത്തേക്ക് വെച്ചു കെബാബിനെ വെച്ചു ഓ റാപ്പിംഗ് ലൈക്ക് ദിസ് അപ്പോൾ ഇത് തിരിച്ചാണ് മടക്കുന്നത് റോളിംഗ് മസാല പുരട്ടിയിരിക്കുന്ന ഭാഗം പുറത്ത് വരികയാണ് അത്രയും മതി എന്ന് പറയുന്നു അത്രയും കട്ട് ചെയ്ത് മാറ്റുകയാണ് ഓക്കെ എന്നിട്ട് പിന്നെ പീസ് ആക്കും our Istanbul chicken kebab yes okay. we are making 180 gram 170 gram between 70 to 80 per stick okay Istanbul idu ingeyana oru oralde oru portion nu paranjala ingena oru 12 piece undavunnanu parayana adu ingene adukunu idu sadharana sizzlers okke cheyna polte paathrathile alle Tightly packed. Yes. Yes, tightly packed. Okay. Anything else in this? Yes. Yes. Still not yet finished. Oh. കഴിഞ്ഞിട്ടില്ല. Turkish food is making tired. Yes. Turkish food ആണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലചര സമയത്ത്. Oh, mozzarella cheese. My God. Mozzarella cheese-ന്റെ പ്രയോഗം വരാൻ പോണേ ഉള്ളൂ. My God. ആലോചിക്കുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ എത്ര yummy yummy ആയിരിക്കും. എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഓ മോസറില്ല ചീസിനെ ഇങ്ങനെ ബോൾ പോലെ ആക്കിയിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് ഉരുട്ടി ഉരുട്ടി എടുക്കണം എന്നിട്ട് ഓരോന്നിനകത്തും ഇങ്ങനെ സ്റ്റഫ് ചെയ്യുന്നു ഓരോ റൗണ്ട്സിലും ആ ഒരു റോൾസ് ഉണ്ടാക്കിയതിൽ സ്റ്റഫ് ചെയ്യണം ഓവർ all the no not yet not yet I think you are in hurry so yaara hurry hurry aakana shapore the paduka ini undu karyangalda okay now for baking so I think the camera I have to come with me yes appo idu oven like pogunu and how many minutes in the oven not that much just for the melting part yes yes and heat it from down okay യെസ് നോ വെയിറ്റിംഗ് ടൈം ഇനി അത് ജസ്റ്റ് ഒന്ന് മെൽറ്റ് ചെയ്ത് റെഡിയായി വരും ഓ രക്ഷയില്ല കേട്ടോ ഭയങ്കര സംഭവമാണ് സോ മെൽറ്റഡ് ഓ മോസറല്ല ചീസ് എല്ലാം നല്ല മെൽറ്റായി കഴിഞ്ഞു യെസ് സോ ബ്യൂട്ടിഫുൾ ഇനി ഇതിൻ്റെ കൂടെ അതിൻ്റെ ഒരു ഡിപ്പായിട്ട് ഹൈദാരി സോസ് ആണ് വെക്കാൻ പോണത് ഹൈദാരി സോസ് ഇസ് വെരി ഫേമസ് ഇൻ തുർക്കി ആൻഡ് ഇറ്റ്സ് വെരി ഓൾഡ് വെരി ഓൾഡ്
Very old. Yeah, old. From 18th century. Okay, authentic recipe ആണ് ഇത്. ഈ ഹൈദാലി സോസ്. അപ്പോൾ ഇതിനകത്ത് വരുന്ന കാര്യങ്ങൾ ക്രീം ചീസ്, പിന്നെ അത് കഴിഞ്ഞിട്ട് നല്ല തിക്കായിട്ടുള്ള യോഗർട്ട്, പിന്നെ പാസ്ലി, ദിൽ ലീവ്സ്, അതൊരു ഹേർബാണ്. ദെൻ വാട്ട് എൽസ്? സോൾട്ട്, ക്രീം ചീസ്, വൈറ്റ് പെപ്പർ. ഓക്കേ, ദാറ്റ്സ് ഓൾ. ഓക്കെ, ആൻഡ് ഫ്രഷ് ക്രീം. ഇതും ഉണ്ട്, ക്രീം ചീസ് ഉണ്ട്, ഫ്രഷ് ക്രീം ഉണ്ട്. ആഹാ, അപ്പോൾ സൂപ്പർ ആയിരിക്കും. യാ, അപ്പോൾ ഇതാണ് അതിൻ്റെ ഡിപ്പ്. എൻ്റെ അതിൻ്റെ മുകളിലായിട്ട് ബ്രെഡ് സോസ്. യെസ്, ചീസ്, ചീസിൻ്റെ മുകളിൽ ഇച്ചിരി ഇച്ചിരി ഇച്ചിരി. ആൻഡ് ഫൈനൽ ഇനി ഒരു കാര്യം കൂടി ചേർക്കും. നല്ല ചൂട് നെയ്യാണ് ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിക്കുന്നത്. ലാസ്റ്റ് എഗെയിൻ. Oh my god. Yes, it's a beautiful dish, chef. Oh my god, parayadirikkan vayya. Finalize, finalize the rosemary and little and our parsley. Parsley, yes, korchu parsley leaves, rosemary. Pore ini enda vende? Our Istanbul kebab, it's ready now. Yes, so our dish is waiting for customer to have it. സോ ഇപ്പോഴത്തെ കസ്റ്റമർ ഇപ്പോൾ ഞാനാണ്. ഓക്കെ, ചൂടോടെ കഴിക്കണം എന്നാണ് ശരിക്കും പറഞ്ഞാൽ. ഓക്കെ, സോ ഇറ്റ്സ് എ വണ്ടർഫുൾ ഡിഷ്. താങ്ക് യു, താങ്ക് യു സോ മച്ച്. സ്നേഹത്തോടുകൂടിയാണ് ഷെഫ് ഇതെല്ലാം ചെയ്ത് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. ചൂടോടുകൂടി അവസാനം ഒന്നുകൂടി നോക്കാം. മത്തങ്ങയുടെ ഫില്ല് ചെയ്ത് ചെയ്യുന്ന കാര്യത്തിൻ്റെ ആദ്യത്തെ പാർട്ട് നമ്മൾ കണ്ടു. അതായത് നമ്മൾ മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മട്ടൻ്റെ റിബ്സ് കണ്ടു. അപ്പോൾ അതിൻ്റെ സമയം കഴിഞ്ഞു. എന്നിട്ട് ഇതുപോലെ ഒരു ട്രേ, ആ ട്രേക്കകത്ത് ഇപ്പോൾ ഒളിമ്പിക്സിൻ്റെ ചിഹ്നം പോലെ ഷെഫ് കുറേ റിങ്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ഇത് അടുക്കും. എന്നിട്ട് ഇതിൻ്റെ താഴെ റിങ്ങിൻ്റെ അത്രയും ഹൈറ്റിൽ വെള്ളം ഒഴിച്ചു കൊടുക്കും. എന്നിട്ടാണിത്, എന്നിട്ട് അതിനകത്ത് ഓവനിലേക്ക് വെച്ചിട്ടാണ് അത് കുറച്ച് നേരം അത് ബേക്ക് ചെയ്തെടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞ് തിരിച്ച് കൊണ്ടുവന്നിട്ട് മത്തങ്ങയ്ക്കകത്ത് ഫില്ല് ചെയ്തിട്ട് വീണ്ടും രണ്ടാമത് ഒന്നുകൂടി. ആ ഓക്കെ, പ്രീ ബുക്കിങ്ങേ ചെയ്യാൻ പറ്റുള്ളൂ, കാര്യം ഇത്രയും പ്രോസസ്സ് ഉണ്ട് അതിനകത്ത്. അപ്പോൾ ഇപ്പോൾ എന്തായാലും നമ്മൾ ആ സെക്കൻഡ് പ്രോസസ്സ് കാണുന്നു. ഓക്കെ ഷെഫ്, യാ നേരത്തെ പൊതിഞ്ഞു വെച്ച മട്ടൻ്റെ റിബ്സ് മാറിനേറ്റഡ്. യാ ഇനി ഇത് അകത്തേക്ക് മാറ്റുന്നു ഓവനിലേക്ക്. യെസ്, വാട്ടർ, വാട്ടർ. ഓക്കെ ഓക്കെ, വെള്ളം ഒഴിക്കും അതിനകത്ത്. ഇതിനകത്തേക്ക് വെച്ചിട്ട് അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കും. ഇനിയാണ് അതിൽ വെള്ളം ഒഴിക്കുന്നത്. ഇറ്റ് ടേക്സ് അറൗണ്ട് 3 hours. ശരിക്കും പറഞ്ഞാൽ ഇത് 3 hours കൊണ്ടാണ് ഇത് ബേക്കായി വരുന്നത്, അതിൻ്റെ ഒരു ടൈമിങ്. അതുകൊണ്ട് തന്നെ നേരത്തെ ഇവിടെ അത് മാറിനേറ്റ് ചെയ്ത് ഇത് പ്രോസസ്സ് ചെയ്ത് ആ 3 hours കൊണ്ട് അത് റെഡിയായി ഇരിക്കുന്നുണ്ട്. കാര്യം അത്രയും സമയം നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിവിടെ ഇപ്പോഴത്തെ ഓവനിൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അതെടുത്തിട്ട് ആൻഡ് പംകിൻ ഈസ് ഓൾസോ റെഡി. യെസ്, ഓക്കെ, റെഡിയായ മട്ടൺ റിബ്സ് എടുക്കുന്നു. ഓക്കെ, ഇതേ ഓപ്പൺ ചെയ്യുന്ന നോക്കിയേ നമ്മുടെ മട്ടൺ റിബ്സ് എന്തായെന്ന് നോക്കാം. ഇത് നേരത്തെ തന്നെ ഒരു 4 hours ആയിട്ട് ഇങ്ങനെ ബേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇങ്ങനെയാണത് കവർ ചെയ്ത് വെച്ചിരുന്നത്. അടിപൊളിയായിട്ട് നല്ല പാകത്തിന് വേണ്ടത് മട്ടൺ റിബ്സ് നല്ലതായിട്ട് അയലൊക്കെ പുറത്ത് കാണുന്ന രീതിയിലായി വന്നിട്ടുണ്ട്. സ്കൂപ്ഡ് പ്രോപ്പർലി, യാ നൈസ്, ഒരു ക്രൗൺ പോലെ. ഓക്കെ, ഇനി ഇതിനെ മത്തങ്ങയുടെ അകത്തേക്ക് വെക്കണോ? അപ്പോൾ ഇതായത് പംകിനും കൂടി ചേർന്നതാണ്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഈ നമ്മുടെ ഈ മട്ടൺ റിബ്സ് വെച്ച് ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇങ്ങനെ ബേക്ക്ഡ് ആയിട്ടുള്ള 4 hours ബേക്ക് ചെയ്തെടുത്താണ്. അത് കഴിഞ്ഞിട്ട് ഇത് അടച്ചിട്ട്
ദേ ഇങ്ങനെ അടയ്ക്കും ഐ വിൽ ഫൈൻഡ് ഓ യെസ് ദാറ്റ്സ് ബെറ്റർ കറക്റ്റ് ആയിട്ട് അടയ്ക്കും ഓക്കെ അപ്പോൾ ഇതിനകത്ത് റൈസ് ഫില്ല് ചെയ്തിട്ട് മീറ്റിൻ്റെ മുകളിൽ റൈസും കൂടെ ഫില്ല് ചെയ്തിട്ട് വേണമെങ്കിലും ഇങ്ങനെ ബേക്ക് ചെയ്ത് കൊടുക്കും അത് കസ്റ്റമർ ആവശ്യപ്പെടുന്ന അനുസരിച്ചിട്ടാണ് പിന്നെ ഇതിൽ ബട്ടറും ബാക്കി സ്പൈസസ് ഒക്കെ ചേർത്ത് മാറിനേറ്റ് ചെയ്തതുകൊണ്ട് ഈ പംകിൻ്റെ ഒരു മധുരവും ആ ഒരു സ്പൈസിനെസ്സും ആ റൈസും എല്ലാം കൂടി ചേർന്ന് വരുമ്പോൾ അത് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും എന്നാണ് ഷെഫ് പറയുന്നത് സോ ബിഫോർ വി പുട്ട് ഇൻ ദ ഓവൻ വി ഹാവ് ടു ഓക്കെ ബാസ്റ്റഡ് വിത്ത് ബട്ടർ ഓ പംകിന് ചുറ്റും ബട്ടർ ഇങ്ങനെ ബാസ്റ്റ് ചെയ്യുന്നുണ്ട് ഓവനിലേക്ക് മാറ്റുന്നതിന് മുന്നേ അത് കൊള്ളാലോ ഓക്കെ അങ്ങനെയാണ് റെഡി ആക്കുന്നത് ഓക്കെ ഇനി ഈ ട്രെയിലേക്ക് വെച്ചിട്ട് ഇതുപോലെ ഒരു റിങ് വയ്ക്കും അതിൻ്റെ മേളിൽ അഗെയിൻ യു പുട്ട് വാട്ടർ ഇൻ ദസ് നോ ഓക്കെ ഇനി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല ഇത് ഓവനിലേക്ക് കിട്ടുന്നു ഹൗ മച്ച് ടൈം ഫോർ ദിസ് ഇറ്റ് വിൽ ടേക്ക് 40 മിനിറ്റ് ടു 45 മിനിറ്റ് ഓക്കെ ഒരു 45 മിനിറ്റോളം ബേക്ക് ചെയ്യും ഓക്കെ അപ്പോൾ ബേക്കിംഗ് ടൈമിന് ഞാനിപ്പോൾ ഇവിടെ റെസ്റ്റോറൻറ്റിനകത്ത് കയറിയിരിക്കുകയാണ് അവിടെ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ എക്സോസ്റ്റും എല്ലാം ഓഫ് ചെയ്തിട്ടല്ലേ അപ്പോൾ കുറച്ച് സമയം വേണം പംകിൻ ഒന്ന് ബേക്കായി കിട്ടണം പംകിൻ വിത്ത് മട്ടൺ റിബ്സ് അപ്പോൾ അതുകൂടി കഴിഞ്ഞിട്ട് കുക്കിംഗ് പാർട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത് പിന്നെ നമ്മൾ കഴിക്കുന്ന കാര്യങ്ങൾ അതിൻ്റെ ഫൈനൽ സ്റ്റേജസ് എല്ലാം നമുക്ക് റെസ്റ്റോറൻറ്റിലെ ടേബിളിലിരുന്ന് കാണാം ഓക്കെ അപ്പോൾ ഇത് ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഉൾഭാഗമൊക്കെ കാണിച്ചു തരാം നല്ല മനോഹരമായ ഡെക്കറാണ് ശരിക്കും ഒരു അറബിക് ആൻഡ് ഒരു മിഡിൽ ഈസ്റ്റ് ഫീൽ നമുക്ക് കിട്ടും നമ്മളിപ്പോൾ ട്രിവാൻഡ്രത്താണ് നിൽക്കുന്നതെന്നൊന്നും തോന്നില്ല അതൊന്ന് കണ്ടിട്ട് വരാം ഷെഫുമായിട്ട് ഇങ്ങനെ കൂടുതൽ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കുമായിരുന്നു അപ്പോൾ എന്തായാലും രണ്ട് പംകിൻസിനെ ബേക്ക് ചെയ്യാൻ വെച്ചു നമ്മൾ ഒരു പംകിനല്ലേ കണ്ടുള്ളൂ ഇപ്പോൾ രണ്ടാമത്തെ പംകിനും കൂടി കയറ്റിയിരുന്നു ഒന്നിനകത്ത് റൈസും കൂടി വെച്ചിട്ടാണ് ഷെഫ് എക്സ്ട്രാ കാര്യങ്ങളൊക്കെ ചെയ്തു തരാണ് നമ്മുടെ പംകിൻ ഇങ്ങനെ റെഡിയായി ബേക്ക്ഡ് ആയിട്ടിരിക്കുന്നു വിത്ത് ദ സ്റ്റഫിങ് കാണാൻ തന്നെ എന്ത് ഭംഗിയാ ഒരു ഹലോവിൻ ഡേ ഒക്കെയാണ് ഓർമ്മ വരുന്നത് പംകിൻ കാണുമ്പോൾ ഹലോവിൻ അപ്പോൾ പക്ഷേ ഇതല്ല ഇത് പക്ഷെ കുക്കിംഗ് ഇത് കംപ്ലീറ്റ് അടിപൊളി നല്ല മണം എന്താ അറിയോ ഓ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ അല്ലേ അതിങ്ങനെ ആഹാ ഇതിങ്ങനെ നെയ്യെല്ലാം തടവിയല്ലേ കയറ്റിയത് അപ്പോൾ അതിൻ്റെ ഒരു മണം ബട്ടറൊക്കെ കംപ്ലീറ്റ് കഴിച്ചിട്ട് സോ ദിസ് ഇസ് വിത്ത് റൈസ് ഓർ വിത്തൗട്ട് റൈസ് ആ ഇതിനകത്ത് ചോറ് ഓക്കെ ഇത് ആദ്യത്തെ അതായത് ഇതും ചൂടാണേ ഇതിൽ റൈസില്ല ഇതിനകത്ത് റൈസുണ്ട് ആ വ്യത്യാസം കാണാം ഇത് നമ്മൾ ആദ്യം വെച്ചതാണ് വിത്തൗട്ട് റൈസ് ണ്ടല്ലോ ആഹാ ഒരു ഓ മൈ ഗോഡ് ഇങ്ങനെ മീറ്റൊക്കെ ഇങ്ങനെ ഊരി വരുന്നുണ്ടോ സോഫ്റ്റ് സോഫ്റ്റ് ആ ഇത് രണ്ടാമത്തെ പംകിനും തുറക്കാൻ പോണു വിത്ത് റൈസ് യെസ് ഭയങ്കര ചൂടാണ് അതിപ്പോൾ അങ്ങോട്ട് ഓവനിൽ നിന്ന് എടുത്തിട്ടേ ഉള്ളൂ സ്റ്റീമിങ് ഹോട്ട് എന്നൊക്കെ നമ്മൾ പറയില്ലേ അതുപോലെ ഇതപ്പോൾ ഒരു പോർഷൻ എന്ന് പറഞ്ഞാൽ ശരിക്കും ഈ മത്തങ്ങയുടെ അകത്തുള്ള ഉൾഭാഗവും റൈസും ആ ഒരു മട്ടൺ റിബ്സും കൂടി ചേർത്ത് കഴിക്കാം ഇത് എന്ത് റൈസാണ് ഫില്ല് ചെയ്തിരിക്കുന്നത് മന്തി റൈസ് ഓക്കെ മന്തി റൈസാണ് ഫില്ല് ചെയ്തിരിക്കുന്നത് നോക്കി ഇങ്ങനെയാണ് എടുക്കുന്നത് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ലോട്ടസ് ഫ്ലവർ ഇങ്ങനെ വിടർന്നു വരുന്ന പോലെ ണ്ടോ ഫ്ലഷ് അങ്ങനെ കാണിച്ചു തരാണേ മീറ്റ് ഇങ്ങനെ അത്രയും ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ ഊരി വീഴുന്ന രീതിയിൽ അത്രയും ബേക്കായി കിട്ടിയിട്ടുണ്ട് ഇറ്റ്സ് വെരി നൈസ് അതിമനോഹരമായ കാഴ്ച മാത്രമല്ല അതിൻ്റെ മണം എന്ന് പറഞ്ഞാൽ ഇവിടെ നിൽക്കാൻ വയ്യാത്ത അത്രയും നല്ല ഫ്ലേവർ കിട്ടുന്നുണ്ട് യെസ് ഷെഫ് ഇറ്റ്സ് ബ്യൂട്ടിഫുൾ യമ്മി ലുക്കിംഗ് യമ്മി ലുക്കിംഗ് ഓക്കെ യെസ്
Yeah, I can taste it. Chef, it is sandoshana. Nalla choodana ente deivame. Yummy. Yummy. Excellent. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. മാരിനേഷനൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ മേജറായിട്ടുള്ള രണ്ട് കുക്കിംഗ് നമ്മളെ കാണിച്ചു തന്നിരിക്കുകയാണ് ഷെഫ്. ഭയങ്കര സന്തോഷം. അപ്പോൾ ഇനി ഒരു കംപ്ലീറ്റ് നമ്മൾ റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിൽ പോയിട്ട് കഴിക്കൽ ഇത് എൻ്റെ ബാക്കി കുറേ കാര്യങ്ങളും കൂടി കാണാം. ഓക്കെ, താങ്ക് യു സോ മച്ച് ഷെഫ്. എന്ത് വളരെ ഫ്രണ്ട്ലി ഡെഫിനറ്റ്ലി കം ബാക്ക്. ഓക്കെ ഓക്കെ, നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളാണ്. ബബ്ലി ബബ്ലി ആണ് അല്ലേ, സന്തോഷം. ഓക്കെ, സെൽഫി പോയിന്റ് നിങ്ങളുടെ തീം ഇതാണ് അല്ലേ? തീം ബാബ് അറബിയാണ്. നല്ല രസമുണ്ട്, ക്യൂട്ട്. ഇവരുടെ വേറെ കുറെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, അത് ട്രിവാൻഡ്രത്ത് തന്നെ അലിബാബ. ഓക്കെ, അലിബാബ ആൻഡ് 41 ഡിഷസ് എന്ന് പറഞ്ഞിട്ട് ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. ഇവർ ശാസ്തമംഗലത്താണ്. അവിടെ കൂടുതലും സ്നാക്സ് പിന്നെ എന്തൊക്കെയാ, ഇന്ത്യൻ ഫുഡാണ്. അതായത് നോർത്ത് മലബാർ ഫുഡ് അല്ലേ, മലബാർ സ്നാക്സ് ഒക്കെ ധാരാളമായിട്ട് കിട്ടും. പിന്നെ ഇതാണ് അല്ലാതെ അറബിക് തീമിലുള്ളത് ബാബ് അറേബ്യ. പിന്നെ ഉള്ളത് കൊച്ചിയില്, അതെവിടെയാ, ആക്കുളത്തുണ്ടോ? ഓ ശരി, ലുലു മോളിന്റെ ഓപ്പോസിറ്റ് എന്താ എന്റെ പേര്? കൊച്ചിപീഡിയ. ഓ, കൊച്ചി പീഡിക. ഓക്കെ, നാടൻ ഊണ് കിട്ടുന്ന സ്ഥലം. ഓക്കെ, പിന്നെ കൊച്ചിയിലുണ്ട് അല്ലേ? തൃശ്ശൂരുണ്ട്, ഓ മൂന്നാറും ഉണ്ട്. മൂന്നാറിന്റെ പേരെന്താ അവിടെ? അലിബാബ ആൻഡ് 41 ഡിഷസ്. പിന്നെ കൊച്ചിയില്, കൊച്ചിയില് ബാബ് അറേബ്യ അലിബാബ ഉണ്ട്. പിന്നെ അങ്കമാലി, കമ്പൈൻ ചെയ്തിട്ട് ഒരെണ്ണം. ഓക്കെ, അപ്പൊ എല്ലാം കൂടി കുറെ ആയി കേട്ടോ ഔട്ട്ലെറ്റ്സ്, ഇഷ്ടംപോലെ ഔട്ട്ലെറ്റ്സ് ഉണ്ട്. ഓക്കെ, അങ്ങനെ കിച്ചൺ പാർട്ടിൽ നിന്നും നമ്മൾ താഴത്തെ റെസ്റ്റോറൻറ്റിൽ ഇച്ചിരി നേരം ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്സ്റ്റേഴ്സിലേക്ക് വന്നു. അപ്പോൾ റെസ്റ്റോറൻറ്റിൻ്റെ ഉൾഭാഗം എല്ലാം കണ്ടല്ലോ അല്ലേ, എല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. യാ, ഇതാണ് അതിൻ്റെ ഒരു ആംബിയൻസ്. ഇനി വെയിറ്റിംഗ് ഫോർ മൈ ഫുഡ്. ഒരു ഫുഡൊന്നും അല്ല കേട്ടോ, ഒരുപാട് ഫുഡ് ഇവിടെ ഡിസ്പ്ലേക്ക് വരും. നമ്മൾ ഉണ്ടാക്കി കണ്ടതും വരും, പിന്നെ അല്ലാതെ കുറച്ച് കാര്യങ്ങളും കൂടി വരും. ഓക്കെ, അതെല്ലാം നിങ്ങൾക്ക് കാണാം. ഫുഡ് കാണുന്നതും ഒരു സന്തോഷമാണ്. ആ മുഴുവൻ ഞാൻ കഴിക്കില്ല, പക്ഷേ എല്ലാം ടേസ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പം ഞാൻ എപ്പോഴും പറയുന്ന പോലെ കൂടെ ആൾക്കാരുണ്ട്, ഷെയർ ചെയ്യും. ഓക്കെ, അപ്പോൾ വേസ്റ്റ് ചെയ്യില്ല. അടിപൊളിയായിട്ട് ഓരോന്നോരോന്നായിട്ട് വരുവാണ് എൻ്റെ ദൈവമേ. എനിക്ക് വലിയ സന്തോഷം തോന്നുന്നു. കംപ്ലീറ്റ് ടേസ്റ്റി ടേസ്റ്റി ആയിട്ടുള്ള ഒത്തൻറ്റിക് ഡിഷസ്. ഇസ്താൻബുളിലും ഒന്നും പോകാണ്ട്, ഞാൻ ടർക്കിയിൽ പോകാണ്ട് തന്നെ ടർക്കിഷ് വിഭവങ്ങളൊക്കെ കഴിക്കാൻ പോകും. അറബിക് ഡിഷസ് അങ്ങനെ കംപ്ലീറ്റ് ഫുഡ് പ്ലാറ്റേഴ്സ് എല്ലാം ഫ്രണ്ടിലെത്തി. ആൻഡ് രണ്ട് പേരും ഉണ്ട് കൂടെ, പോരെ. ഓണർ ഇസ് ദയർ ആൻഡ് മെയിൻ ഷെഫ് ഇസ് ഹിയർ. എന്താ വേണ്ടത് പിന്നെ, എനിക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. കമ്പനിയുണ്ട് കഴിക്കാനും. അപ്പോൾ എന്തൊക്കെയാണ് ഇത് ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്? മിക്സ്ഡ് സാലഡ് പ്ലേറ്റർ ആണ്. ഓക്കെ, അത് മുത്തബാൽ, ഗ്രീൻ സലാഡ്, ഹുമൂസ്, ഗ്രീക്ക് സലാഡ് ഇസ് ദേർ. വൺ ഇസ് ദിസ് ഇസ് ഗ്രീക്ക് സലാഡ് ഇസ് ഹിയർ, ഗ്രീൻ സലാഡ്, ഹുമൂസ്, മുത്തബാൽ. പിന്നെന്താ ഇത് നമ്മളുടെ വസീർ കബാബ്. ഓക്കെ, അത് ഉണ്ടാക്കുന്ന കണ്ടില്ല, പക്ഷെ അവിടെ മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കണ്ടതാണ്. അൽനാസിക് കബാബ്. ഓക്കെ, അത് ചിക്കൻ, ചിക്കൻ തന്നെയാണ്. ഓക്കെ, ഇത് രണ്ടെണ്ണം ചിക്കനാണ്. പിന്നെ ഇത് നമ്മൾ കണ്ടതാണ് ഇതിന്റെ മേക്കിംഗ്, ഇസ്താൻബുൾ കബാബ്. എഗെയിൻ ഇത് നമ്മൾ ചിക്കൻ തന്നെയായിരുന്നു. ഓക്കെ, ആഹാ, പിന്നെ നമ്മുടെ പംകിൻ, ആ ബേക്ക്ഡ് പംകിൻ വിത്ത് നമ്മുടെ റിബ്സ്. ഇത് പക്ഷേ റൈസ് ചേർന്ന് വരുന്നത്. ഓക്കെ, വിത്ത് റൈസ്. ഓക്കെ, പിന്നെ ഇതിന് കുബൂസ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് തുടങ്ങാം. ഇതെന്താ നോക്കട്ടെ, ഇത് സ്പെഷ്യൽ ഡിഷാണ്. ഇസ്കന്ദർ കബാബ്. ഓ മൈ ഗോഡ്, ഇറ്റ്സ് ഹോട്ട്. ഓക്കെ, ഇസ്കന്ദർ കബാബ് ആണിത്. ഇത് ഇവിടുത്തെ സ്പെഷ്യൽ ആണ്, ഷെഫ് സ്പെഷ്യൽ. ദിസ് ഇസ് അഗെയിൻ ചിക്കൻ. ഓക്കെ, ചിക്കൻ ഉണ്ട്, പിന്നെ കുറേ കാര്യങ്ങൾ ചേർന്ന് വരുന്നതാണ് ഈ.
ഇപ്പോൾ ഇസ്താൻബുൾ കബാബിൻ്റെ ശരിക്കുള്ള ഈറ്റിംഗ് ഒരു മെത്തേഡെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇച്ചിരി തണുത്തുല്ലോ കുറച്ച് ഒന്ന് സെറ്റായി കാര്യം നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് വന്ന സമയം കൊണ്ട് അത് സംഭവിച്ചു അല്ലെങ്കിൽ ഇങ്ങനെ ബബ്ലി ബബ്ലി ആയിട്ട് ഇങ്ങനെ ഇരിക്കുവാണല്ലോ ചീസ് അതിങ്ങനെ ഹോട്ടായിട്ട് ഇങ്ങനെ ടേബിളിൽ വരുമ്പോൾ അതിനകത്തുനിന്ന് തന്നെ ഇങ്ങനെ എടുത്തിട്ട് ഈ ഡിപ്പ് വെച്ചിട്ട് ഇങ്ങനെ മുക്കി കഴിക്കുകയാണ് വേണ്ടതെന്നാണ് പറയുന്നത് അപ്പോൾ ഇത് രണ്ട് പേർക്ക് ഇതുപോലെ ഒരു പോർഷൻ മേടിച്ചു കഴിഞ്ഞാൽ ധാരാളം ആകും പക്ഷേ ഇതിപ്പോൾ എന്തായാലും പ്ലേറ്റിലേക്ക് എടുത്തിട്ട് കഴിക്കാം അതായിരിക്കും നല്ലത് ഓക്കെ അപ്പോൾ ഇനി കട്ട് ചെയ്തിങ്ങനെ തരും അല്ലെങ്കിൽ ഇങ്ങനെ ഇളകി വരും അത് മെൽറ്റ് ചെയ്തിങ്ങനെ ചീസ് ഇപ്പോൾ ചീസ് മെൽറ്റഡ് ആയതൊക്കെ അതിൽ അതിലങ്ങോട്ട് ഇങ്ങനെ ഒട്ടിയിരിക്കുവാണ് ഓക്കെ ഇതാണ് അതിൻ്റെ ഡിപ്പ് ആ ഡിപ്പോടുകൂടി ആണ് വരേണ്ടത് അത് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും എൻ്റെ കാര്യം എന്ന് വെച്ചാൽ ക്രീം ചീസും കട്ടിയുള്ള യോഗേർട്ട് ഫ്രഷ് ക്രീം അതെല്ലാം കൂടി ചേർന്ന് വരുന്ന ഡിപ്പാണല്ലോ അതായത് എടുക്കണു ആ കബാബിൽ ഡിപ്പ് ചെയ്ത് ഇത് കംപ്ലീറ്റ് ആ ഡിപ്പിൽ മുക്കി ആഹാ ഒറ്റ പ്രാവശ്യമായിട്ട് കഴിക്കാനും നല്ലതല്ലേ ഒന്നിച്ച് കയറാൻ പറ്റുവാണെങ്കിൽ നല്ലതാണ് വാഹില ഔട്ട് ഓഫ് ദ വേൾഡ് ആണ് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അയ്യോ ടേസ്റ്റ് കൊണ്ട് രക്ഷയില്ല വെരി വെരി ടേസ്റ്റ് ഞാൻ ഇങ്ങനെ ഓരോന്ന് ഷെഫിനോട് പറയാനേ ഷെഫ് ഇങ്ങനെ സന്തോഷം മൈ മൗത്ത് ഈസ് നോട്ട് ദാറ്റ് ബിഗ് ടു ടേക്ക് ദ ഹോൾ തിങ് ടുഗെദർ സോ ഐ എം ജസ്റ്റ് കട്ടിങ് ഇറ്റ് അവ രക്ഷയില്ല അയ്യോ ഇനി വരുവാണോ മട്ടൻ കബാബാണ് ഒരു ടർക്കിഷ് മീനായിട്ട് ഓ മട്ടൺ കബാബ് ഓക്കെ ടർക്കിഷ് മീനായിട്ടാണ് ഇതൊരു മട്ടൺ കബാബാണ് ഈ റൈസ് അപ്പോൾ എന്ത് റൈസാണ് ഇത് അത് ബുഖാരി ബുഖാരി റൈസ് ഓക്കെ ഓക്കെ ബുഖാരി റൈസ് വിത്ത് ബുഖാരി റൈസ് ബ്യൂട്ടിഫുള്ളി പ്ലേറ്റഡ് ഓക്കെ ഇത് മറ്റൊരു കബാബാണ് ചിക്കനോ ബീഫോ ഏതിൽ വേണമെങ്കിലും ചെയ്യാം അൽ നാസിക് കബാബ് ഇതിങ്ങനെ നല്ലൊരു ക്രീമും കേർഡ് ഇസ് ദാ കേർഡ് പിന്നെ എഗ് പ്ലാന്റ് കത്തിരിക്ക അതിൻ്റെ അകത്തുള്ള ആ ഒരു ഫ്ലഷി പാർട്ട് എനിക്ക് നല്ലത് നല്ല പറഞ്ഞു പറഞ്ഞ വയ്യ ചെഫാണ് ഇങ്ങനെ സന്തോഷത്തിലാണ് എനിക്ക് അടുത്ത പ്ലേറ്റേ മാറ്റി കേട്ടോ കഴിച്ച് കഴിച്ച് ഇനി അടുത്ത് വസീർ കബാബാണ് കഴിക്കാൻ പോണേ ഓക്കെ പിസ്താഷോ അത് പിസ്തയും ഫ്രഷ് ക്രീമും വെച്ചിട്ട് ഒരു സോസ് ഉണ്ടാക്കിയിട്ടാണ് ഇത് മാറിനേറ്റ് ചെയ്യുന്നത് ബ്രെഡ് സ്റ്റിക്ക് വെരി ടേസ്റ്റി ഇതാണ് എൻ്റെ കോമ്പിനേഷൻ കോംബോ റൈസ് അപ്പോൾ ഇതിൻ്റെ ഒരു സ്വീറ്റ്നെസ്സും ഇതിൻ്റെ എല്ലാം കുറച്ചൊരു സ്പൈസി ഫീലും ഒരു ടേസ്റ്റ് അപാര ടേസ്റ്റാണ് കേട്ടോ അതിൻ്റെ കൂടെ ഈ ഒരു മത്തങ്ങയുടെ ചെറിയൊരു മധുരവും എല്ലാം ചേർന്ന റൈസിൻ്റെ ഒരു ഫ്ലേവറും വെരി നൈസ് Thank you.
ഇസ്കന്ദർ കെബാബാണ് അടുത്തത്. ഇസ്കന്ദർ കെബാബ് കഴിക്കാൻ പോണു. അതിൻ്റെ സെർവിങ് ആണ് ഇപ്പോൾ നടക്കുന്നത്. ഇത് കുറേ ലയേഴ്സാണ്. ഇസ്കന്ദർ കെബാബ് ഇത് കുറേ ബ്രെഡ് ഉണ്ട്. അപ്പോൾ ആ ബ്രെഡിൻ്റെ ഒരു സ്വീറ്റ്നെസ് കിട്ടും. ചിക്കൻ ആൻഡ് സ്പൈസസ്. ഇതെല്ലാം കഴിച്ച് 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 വയറ് നിറഞ്ഞു. എൻ്റെ വയറ് നിറഞ്ഞു, ഷെഫിൻ്റെ മനസ്സ് നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. എൻ്റെ മനസ്സ് നിറഞ്ഞ് അവസാനം ഇറങ്ങുമ്പോൾ മനസ്സ് നിറഞ്ഞാണ് ഇറങ്ങുന്നത്. അതാണ് ഒരു സന്തോഷം. ഇതിവിടുത്തെ മറ്റൊരു സിഗ്നേച്ചർ ഡിഷാണ്. ഇതൊരു ഇവിടെ വന്ന ഏറ്റവും കഴിക്കാൻ പല ആൾക്കാരും കഴിക്കുന്നതാണ് കപ്പാമ. മൂന്ന് ഇതിലും ഉണ്ട്, ചിക്കനിൽ കിട്ടും, മട്ടണിൽ കിട്ടും, ബീഫിൽ കിട്ടും. കപ്പാമ തെറ്റ്സ്, ഇത് മേളിൽ ഇങ്ങനെ ഒരു ദം മാതിരി ബ്രെഡ് വെച്ചിട്ട് ദം ചെയ്തിട്ട് താഴെ നിന്നത് ഉപ്പൊക്കെ ഇട്ടിട്ട് കത്തിച്ചു കൊടുക്കാണ്. ഇനി ഇത് കട്ട് ചെയ്തിട്ടാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ കാണുന്ന തന്നെ എന്ത് ഭംഗിയായിരിക്കണം ടേബിളിലിങ്ങനെ. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് സിസ്ലേഴ്സൊക്കെയാണ് ഇങ്ങനെ ഹോട്ട് ഹോട്ടായിട്ട് ഇങ്ങനെ ഒരു ശബ്ദത്തോടുകൂടി വരുന്നത്. ഇത് ഇങ്ങനെ തീയോടുകൂടി വരുന്നു. റൈസ് ഉണ്ടാവും കുറച്ച്. ഇപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ ചട്ടിച്ചോറെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ് നാടൊക്കെ. അതുപോലെ ഇതൊരു അറബിക് ടിപ്പിക്കൽ ഒരു ഡിഷാണ് ടർക്കിഷ്. ഇതിപ്പോൾ ചിക്കനിലാണ് ചെയ്തിരിക്കുന്നത്, ഈ കപ്പാമ്മ. ആ ഓക്കെ, അതിൻ്റെ ഒരു അല്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. ഓക്കെ, പിന്നെ റൈസ് വെറ്റ്. നമുക്ക് ബിരിയാണിയൊക്കെ കഴിക്കുന്ന പോലെ അല്ലേ, സംതിങ് സിമിലർ. പക്ഷേ ഇത് വ്യത്യാസമുണ്ട്, അതിൻ്റെ ഫ്ലേവർ, അതിൻ്റെ അതിനകത്ത് ചേർക്കുന്ന സ്പൈസസ്, എവറിത്തിങ് ഇസ് ഡിഫറെൻറ്റ്. ഫുൾ അറബിക് സ്പൈസസ് ആണ്. പിന്നെ ബട്ടർ ആൻഡ് ബട്ടർ ഒലിവ് ഓയിൽ, ചിക്കൻ ഒന്ന് സോൾട്ട് ചെയ്ത് ചിക്കൻ റൈസിൻ്റെ മേലെ വെക്കും. അതിനുശേഷം നമ്മൾ വീണ്ടും മുഖവെള്ളം ഇങ്ങനെ ഇതുപോലെ ദം ചെയ്യും. ആ വെരി നൈസ്. നല്ലൊരു അറബിക് ടേസ്റ്റാണ് ആ ഒരു ഫ്ലേവർ, അറബിക് സ്പൈസസിൻ്റെ ഒക്കെ ഫ്ലേവർ. എന്നാൽ ഓവർ പവറിങ് അല്ല, വെരി ഷട്ടിൽ. നല്ലൊരു സ്വാദുള്ള, നമ്മൾ ഈ ബിരിയാണി കഴിക്കുന്ന പോലെ തന്നെ കഴിക്കാൻ പറ്റും. കപ്പാമ പേരെന്ത് രസമായിരിക്കുന്നു അല്ലേ, കപ്പാമ. കപ്പാമ എന്ന് പറഞ്ഞാൽ കവറിങ് എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. ഇതുപോലെ ഒരു ബ്രെഡ് വെച്ച് കവർ ചെയ്ത് ചട്ടിയിൽ സെറ്റ് ചെയ്ത് ഓവനിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കുന്നു. അതാണ് അതിൻ്റെ ഒരു സ്വാദ്. ഇതിവിടെ വരുന്ന എല്ലാവരും ഒരുപാട് പോകുന്നതാണ് അല്ലേ, മൂവിങ് ആണ്. ഓക്കെ, ബാ അറേബ്യയുടെ ഒരു മെയിൻ ആയിട്ടാണ് അറേബ്യ. ബാബ് അറേബ്യ ഗേറ്റ് വേ ടു അറേബ്യ. അറേബ്യൻ, അറേബ്യൻ ഫുഡിന്റെ ഒരു വാതിലാണ്. തുറന്നു കഴിഞ്ഞാൽ അകത്തേക്ക് വരുമ്പോൾ ട്രഡീഷണൽ അറബിക് ഡ്രസ്, വെയിറ്റേഴ്സ് എല്ലാം അറബിക് ഡ്രസ്സിലാണ് നടക്കുന്നത്. ഇതിന്റെ തീമാറ്റിക് ആയിട്ട് കംപ്ലീറ്റ് അത് തന്നെയാണ്. എന്തായാലും ഏകദേശം എല്ലാ കാര്യങ്ങളും ടേസ്റ്റ് ചെയ്തു. വൈറസ് ഗെറ്റിംഗ് ഫുൾ. ഇനി ഒരു കാര്യമുണ്ട്, ഡിസേർട്ട് കുന്നാഫ എൻ്റെ ഫേവററ്റ് വരും. കുന്നാഫ ഇപ്പോൾ ദേ ഡിസേർട്ട് വന്നിരിക്കുന്നു, കുന്നാഫ ആൻഡ് ഉമാലി. ഉമാലി ഇത് രണ്ട്. അപ്പോൾ ഷെഫിന് ഭയങ്കര സന്തോഷമാണ്. ഈ കുനാഫയെക്കുറിച്ച് അദ്ദേഹത്തിന് ഒരു കാര്യം പറയണമെന്നുണ്ടായിരുന്നു. കാര്യം ഷെഫിൻ്റെ സ്ഥലത്തു നിന്ന്, അവിടെ നിന്നാണ് ഇത് ഒറിജിനേറ്റ് ചെയ്തതെന്നാണ് പറയുന്നത്. കാൻ യു ജസ്റ്റ് എക്സ്പ്ലെയിൻ ഷെഫ് അബൌട്ട് കുനാഫ? കുനാഫ ഈസ് ഒറിജിനലി ഫ്രം Turkey and Turkey from Hatay. Hatay. Yeah, Hatay and Antakya. Okay. The Hatay and Antakya is most popular in Kunafa. Okay. And to the Hatay place is made the Kunafa. Oh, Hatay is your place? My place. Oh. It's my place. Oh, abhimanathodu kodi parayana Hatay. I'm proud. I'm very proud for that. Really, it's... Yes. ഓക്കെ, ഇനി എല്ലാവരും ഓർമ്മിക്കുക, ഹത്തായി, അതായത് തുർക്കിയിലെ ഒരു സ്ഥലമാണ്, ഷെഫിൻ്റെ ജന്മനാടാണ്. ഹത്തായി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഹത്തായി എന്നാണ് ഈ സംഭവം ഉത്ഭവിച്ചിരിക്കുന്നത്, നമ്മുടെ കുനാഫ.
അപ്പോൾ എപ്പോഴും ഓർമ്മിക്കുക, കുനാഫ ഇഷ്ടപ്പെടുന്ന എല്ലാവരും അത് കഴിക്കുന്ന സമയത്ത് ഹത്തായി ഇൻ തുർക്കി ദേ, അതിൽ ആ ഷുഗർ സിറപ്പൊക്കെ കഴിച്ചിട്ട് ഓക്കെ ഞാൻ കംപ്ലീറ്റ് ഒഴിച്ചിട്ടുണ്ട്. Karafe is some very famous in Gulf countries. Gulf countries, yes, yes, yes. All of them famous. People is really, they like it so much. Yes, correct. Melting in the mouth, and the satyathil idu sambhavam. Agathu complete cheese filling okke aayittu. Aha, my favorite. Hatay, Turkey. Hatay, Turkey. And Anatolia. Yes, and Chef Tariq. ഈ മോസറെല്ലാം വരുന്നതുകൊണ്ടാണ് നമുക്ക് ഇതിൽ ചെറിയത് ഇങ്ങനെ വലിഞ്ഞു വരും. യമ്മി യമ്മി. വൺ മോർ. വൺ മോർ ഒക്കെ ഇത് കഴിക്കാം. സോ നൈസ്. ഐ ലൈക്ക് ഇറ്റ്. ഐ ലവ് ഇറ്റ് ആക്ച്വലി. കുനാഫ എത്ര കഴിച്ചാലും മടുക്കാത്തൊരു കാര്യം. ഹത്തായി എന്ന് പറഞ്ഞിട്ടുള്ള ഒറിജിനൽ, ഇത് ഒറിജിനേറ്റ് ചെയ്ത ഷെഫിൻ്റെ സ്ഥലത്ത് തുർക്കിയിൽ അവർ മോസറല്ല ചീസ് അല്ല ഉപയോഗിക്കുന്നതെന്നാണ് പറയുന്നത്. അവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു വൈറ്റ് ചീസ് ഉണ്ട്, ഈ കുനാഫ ചീസാണത്. ആ ഒരു കാര്യത്തിൽ തന്നെ അവർ ഭയങ്കര ഫേമസ് ആണ്. അതിങ്ങനെ ചൂടാക്കുമ്പോൾ ഇങ്ങനെ മെൽറ്റ് ചെയ്ത് പോകുന്നൊരു ചീസ്, അതിങ്ങനെ നല്ല ചൂട് ചൂടായിട്ട് കഴിക്കണം. ഇവിടെ ആ ചീസ് കിട്ടുന്നില്ല, അതാണ് ഇങ്ങനെ പല പല വേർഷൻസ് വരുന്നത്. ആൻഡ് ഇനി എന്താണ് ഉമാലിയ. This is umali. Umali എന്ന് പറയുമ്പോൾ നമ്മുടെ പഫ് പേസ്ട്രി വെച്ചിട്ട് അതിൻ്റെ ചെറിയ പീസസും പിന്നെ അതിൻ്റെ മിൽക്കിൻ്റെ ക്രീം എല്ലാം വെച്ചിട്ടുള്ളൊരു ഡിസേർട്ടാണ്. ഇതും ഭയങ്കര യമ്മിയാണ്. ഈ കാണുന്നതെല്ലാം പഫ് പേസ്ട്രിയുടെ പീസസ്സാണ്. ഓക്കെ. And put some nuts also, no? Some dry fruits and nuts. ചടക്കടയ്ക്ക് കടിക്കാനായിട്ട് നട്ട്സൊക്കെ കാണും. നൈസ് ടേസ്റ്റി. ഒന്ന് ഗംഭീരായി കാര്യങ്ങൾ. അപ്പോൾ ഈ ഡിസേർട്ടോടുകൂടി തന്നെ ഞാൻ നിങ്ങളോടും യാത്ര പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഒരു വളരെ ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയി കാണും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. എന്തായാലും താങ്ക് യു സോ മച്ച് ഷെഫ്. You must welcome for your hospitality. Thank you. And thank you Siddiq for your hospitality. Okay, Babab Arabia like idellam kalikanamundengil ellarum veruga. Okay, Trivandrathu mathramalla Kochiil undu, Angamaliil undu, Thrissur undu, ellarthum undallo. Appo ningalku avara ella ee parna salangal ellam poi kaiyal itharam vibhavangal eythu vena avara menu card edukka order cheya. Authentic Arabic dishes, Middle East India dishes, Turkish dishes ella namukku kaikan pattum. Okay. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണോ എന്ന് തന്നെ വിചാരിക്കട്ടെ. അപ്പോൾ താങ്ക് യു സോ മച്ച്. താങ്ക് യു ഫോർ വാച്ചിങ്. പിന്നെ എന്താ പറയേണ്ടത്, കീപ് ഓൺ വാച്ചിങ് ലക്ഷ്മി നായർസ് ട്രാവൽ വ്ളോഗ്സ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്ന് സൈൻ ഓഫ് ചെയ്യാണ്. ഓക്കെ. താങ്ക് യു. താങ്ക് യു. ബൈ ബൈ. താങ്ക് യു.